again. ഇന്നൊരു റിക്വസ്റ്റഡ് റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ മലബാർ സ്നാക്കായിട്ടുള്ള മുട്ടപ്പാലടയാണ്. ഇതിന് പല പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുക എന്ന് നോക്കാം. അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു മുട്ട എടുത്തിട്ടുണ്ട്, 1 കപ്പ് തേങ്ങ, 1/2 കപ്പ് മൈദ വേണം, അതുപോലെ ആവശ്യത്തിന് പഞ്ചസാര വേണം. നമ്മുടെ മൈദയിലേക്ക് ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കട്ട പിടിക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചെറുതായിട്ടൊരു ലൂസ് കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ജസ്റ്റ് ആ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ തേങ്ങയും പഞ്ചസാരയും ആഡ് ചെയ്യുന്നത്. ഇത് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണ്. അത്യാവശ്യം ആൾക്കാർക്കൊക്കെ അറിയും, പക്ഷെ എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. ഈ അപ്പം ഒന്ന് കുക്കാവുന്നത് വരെ അടച്ച് വയ്ക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ എല്ലാതും ചുട്ടെടുക്കാം. ഇത് ചൂടോടെ തന്നെ നമ്മുടെ ഫില്ലിങ് ആഡ് ചെയ്തിട്ട് വേണം റോൾ ചെയ്യാൻ. ഇതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് 2 സൈഡും ഒന്ന് മടക്കിയിട്ട് നമുക്കിതിങ്ങനെ റോൾ ചെയ്തെടുക്കാം. നമ്മുടെ മുട്ടപ്പാലട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാതും ഇങ്ങനെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കണം. നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുവരെ സ്റ്റേ ഹെൽത്തി ആൻഡ് സേഫ്. Thank you for watching and do subscribe to our channel for more videos.